ഓരോ സിനിമ ചെയ്യുമ്പോൾ പാഷൻ കൂടുകയും ആ ചെയ്യുന്നത് തേച്ച് പെർഫെക്റ്റായി കൊണ്ടുവന്നു. ഓരോ സീനും നമ്മൾ ഓരോ സീനും കണ്ണെടുക്കാതെ കണ്ടിരുന്നു. രണ്ടാമത് പോയി കാണാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണെന്നുള്ളത് നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. മഹാനടന്റെ അഴിഞ്ഞാട്ടമല്ലേ ഈ പടം. മമ്മൂക്ക എന്ന ആ നമ്മുടെ സ്വന്തം കേരളീയരുടെ നമ്മുടെ സ്വന്തം മമ്മൂക്ക 73 വയസ്സുകാരനായ അദ്ദേഹം 25 വയസ്സുകാരൻ്റെ ചുറുചുറുക്കോടെ സ്ക്രീനിൽ നിറഞ്ഞാടിയപ്പോൾ ഒട്ടും തന്നെ കണ്ണെടുക്കാൻ തോന്നിയില്ല. സാധാരണ ചിത്രങ്ങളിലൊക്കെ നടന്മാർക്ക് പറ്റുന്ന രീതിയിലേക്കൊക്കെ ആക്കി കൊടുക്കാറുണ്ട്, അത് സിനിമയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിൽ അങ്ങനത്തെ ഒരു സംഭവം തന്നെ നൽകിയിട്ടില്ല. മമ്മൂക്ക ഈ കൂടെ അഭിനയിക്കുന്ന റോണി, അതേപോലെ തന്നെ ശബരി, അസീസ് നെടുമങ്ങാട് എന്നിവരുടെ വയസ്സല്ല മമ്മൂക്കക്ക്. അതാണ് ആദ്യം നമ്മൾ ഓർക്കേണ്ട കാര്യം. പക്ഷേ അവരെ പോലും കവച്ച് വെക്കുന്ന രീതിയിൽ ചുറുചുറുക്കോടെ നമ്മുടെ മമ്മൂക്ക നിറഞ്ഞാടിയപ്പോൾ സത്യം പറഞ്ഞാൽ രോമാഞ്ചം വന്നു. അത്രക്കും മികച്ച രീതിയിലാണ് അദ്ദേഹം സ്ക്രീനിൽ ഓരോ സീനും നമ്മൾ ഓരോ സീനും കണ്ണെടുക്കാതെ കണ്ടിരുന്നു. അത്രക്കും മികച്ച രീതിയിലാണ് കണ്ണൂർ സ്ക്വാഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മികച്ച ഒരു സ്ക്വാഡാണ്. കേരളത്തിലെ ഓരോ പോലീസുകാരും അനുഭവിക്കുന്ന ഓരോ കേസ് അന്വേഷിക്കുന്ന ഓരോ പോലീസുകാരും അനുഭവിക്കുന്ന ഓരോ കഷ്ടപ്പാടിൻ്റെയും ഓരോ ദുരിതങ്ങളുടെയും കഥയാണ് വരച്ച് കാണിക്കുന്നത് കണ്ണൂർ സ്ക്വാഡിലൂടെ. അപ്പോൾ കണ്ണൂർ സ്ക്വാഡ് കേരളത്തിലെ ഒരു സ്ക്വാഡായതിൽ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു. ഒരു കേരള പോലീസ് ഇങ്ങനെയും ഓരോ കേസുകൾ ഈ സിനിമയിലൂടെയും എല്ലാതെയും നമ്മൾ അറിയുമ്പോഴാണ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അറിയാതെ പോകുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ സേന നമ്മുടെ ഈ ഒരു കേരളത്തിൽ അവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നത്, അവരുടെ പ്രവൃത്തികൾ ചെയ്യുന്നത്. അത് ഈ ഒരു സിനിമയിലൂടെ ചെറിയ രീതിയിലെങ്കിലും വരച്ചു കാണിക്കാൻ റോണിയും റോണി വർഗീസും അതേപോലെ സംവിധായകനെ റോബി വർഗീസും റോണിയുടെ ഒപ്പം ചേർന്ന ആ കഥാകൃത്തും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അഭിനേതാക്കളെല്ലാവരും ഒന്നിനൊന്ന് മെച്ചം, വില്ലന്മാരായാലും ഇതിൽ ഓരോ കഥാപാത്രങ്ങളും അവരുടെ റോളുകൾ ഭംഗിയാക്കി എന്നുള്ള തെളിവാണ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഓരോ കയ്യടിയും. പടം നന്നായിട്ട് പോകുന്നുണ്ട്, പടം നന്നായിട്ട് പോകുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. നന്നായിട്ട് പോകുന്നുണ്ട് പടം. ഞാൻ ഈ പടം റിലീസിന് മുമ്പേ പറഞ്ഞ ആളാണ് ഈ പടം നല്ലതായിരിക്കും, കാരണം വെറുതെ മമ്മൂട്ടി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യില്ല. പിന്നെ ഇപ്പോൾ പുള്ളി ഡിഫറെൻ്റ് മൂവീസാണ് ചെയ്യുന്നത്, എല്ലാവരും നല്ല മൂവീസാണ്. അപ്പോൾ ഇതോടുകൂടി ബ്രഹ്മയുഗത്തിൻ്റെ മമ്മൂട്ടി വിശേഷിച്ച് തന്നെ ആ പടം പോയി കാണാം. അല്ല, ബ്രഹ്മയുഗത്തിൻ്റെ ഹൈപ്പ് താനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മയുഗമായ ഹൈപ്പാണ്. ഇവൻ കാതെന്നുള്ള മൂവിയാണ്, ബസുക്കാലാണ്. ഇപ്പം കഴിഞ്ഞ 2 വർഷത്തേന് ആകെ ഏജൻറ്റും മറ്റു CBI വെച്ച് ബാക്കി എല്ലാം നല്ല മൂവീസായി. മമ്മൂട്ടി നമുക്ക് മമ്മൂട്ടി വിശ്വസിച്ച് തന്നെ പോയി പടം കാണാൻ പറ്റും. പണ്ട് അമേരിക്കയാണ് പോകണം. എന്തറിയില്ല, പുള്ളിയുടെ ഇപ്പോഴത്തെ സെലക്ഷൻ മൂവീസ് വളരെ ഉയർന്നതാണ്. എല്ലാം പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, പൊന്തന്മാട മുരുകയാൽ അങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഇവയും കൊണ്ട് പുള്ളിയുടെ ശ്രദ്ധ മുഴുവൻ സിനിമയിലാവും. ഇതാണ് മാത്രമല്ല, അത് മാത്രമല്ല, വേൾഡ് സിനിമ കാണാൻ കൂട്ടത്തിലാണ് മമ്മൂക്കയല്ല, വേൾഡ് സിനിമയിൽ കാണാൻ കൂട്ടത്തിലാണ്. സിനിമയോട് ആക്ടിങ്ങിനോട് അത്രയ്ക്ക് പാഷൻ ഉള്ള ആളാണ്. ഓരോ സിനിമ ചെയ്യുമ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് വരുവാണ്. തേച്ചും എനിക്ക് വന്ന ആളാണ്. ഓരോ സിനിമ ചെയ്യുമ്പോൾ പാഷൻ കൂടുകയും ആ ചെയ്യുന്നത് തേച്ച് പെർഫെക്റ്റായി കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടാമത് പോയി കാണാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തോ പടത്തിനോട് പ്രത്യേക ഒരു ഇഷ്ടം, അത് മേക്കിങ്ങിലാണോ അത് മമ്മൂക്കയുടെ ആക്ടിങ്ങിലാണോ എന്നറിയാം. രണ്ടാമത് പോയി കണ്ടപ്പോൾ എനിക്ക് ടെക്നിക്കലി കുറച്ചും കൂടെ ഒരു ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് തോന്നി. അതുപോലെ ഒരു പെർഫെക്റ്റായിട്ട് ചെയ്ത് വെച്ചൊക്കെ കുറച്ചും കൂടെ ഫീൽ ചെയ്യാൻ പറ്റി. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് ലാസ്റ്റ് ആ സുമം അറിഞ്ഞു കിടക്കുമ്പോൾ മമ്മൂക്ക അവിടെ മുകളിൽ നിൽക്കുന്നൊരു നോക്കുന്ന സീനുണ്ട്. മറ്റേ പൊന്നെ ആ സീൻ രണ്ടാമതെ കണ്ടപ്പോഴല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഉള്ളിലങ്ങോട്ട് തട്ടി. നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് എന്തോ പറ്റിയതുപോലെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതുപോലെ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ നമ്മുടെ വണ്ടിയും പോലീസാകുന്നവരും കൂടെ നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ ചിലപ്പോൾ നമുക്കത്ര തോന്നണമെന്നില്ല, പക്ഷെ പടം കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നല്ല ഫീലോടെയാണ് നമ്മുടെ കൂടെ ഉള്ള ഒരാൾ നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ വണ്ടി നഷ്ടപ്പെട്ട് തോന്നുന്നത്. രണ്ടാമത് കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ ആ ഫീലിൻ്റെ ഇരട്ടി ഫീലാണ് നമുക്ക് തോന്നുന്നത്. മേക്കിംഗ് വൈസ് ആണെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിലും എക്സ്പെഷ്യലി BGM ആണെങ്കിലും എനിക്ക് തോന്നുന്നില്ല നെഗറ്റീവ് പറയാൻ ചിലപ്പോൾ ഒരു 5% എവിടെ നിന്ന് തപ്പിപ്പിടിച്ച് വേണമെങ്കിൽ പറയായിരിക്കും. പക്ഷേ പടം അസാധ്യ പടമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പക്ക റിയലിസ്റ്റിക്കാണ്. എത്ര നാച്ചുറലായിട്ടാണ് മമ്മൂക്കയുടെ ഓരോ 72 വയസ്സ് എബോ ഉള്ളൊരു നടൻ, എനിക്ക് തോന്നുന്നില്ല ലോക സിനിമയിൽ
ടോം ക്രൂയിസൊക്കെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും ഏജ്ഡായിട്ട് ഒരു നടൻ ഇത്ര കൂളായിട്ട് ഇത്രമാത്രം പ്രേക്ഷകരെ പിടിച്ചിരുത്തി ഒരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. മമ്മൂക്കയുടെ ഓരോ ഡയലോഗ് ഡെലിവറിയും ആക്ടിങ് സ്കില്ലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. പക്ഷേ ഞാൻ പറയുന്ന പടം കാണാത്തവരോട് പറയണത്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോയി കാണുക, നല്ലൊരു സിനിമയാണ് ഇതെന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല. തിയേറ്റർ വാച്ചബിൾ തന്നെയാണ്, തിയേറ്ററിൽ കണ്ടാലേ ഇത് നമുക്ക് അതിൻ്റെ ഫീല് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സൂപ്പർ വൺ.